السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലെ പവിത്രമായ ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാൻ കഴിയാത്ത, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കാത്ത ഒരു വിഭാഗം ആളുകളെ കുറിച്ചാണ് നാം ഇന്നിവിടെ പരാമർശിക്കുന്നത്. ഈ ഒരു വിഷയത്തെ കുറിച്ച് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. قال رسول الله صلى الله عليه وسلم ان الله تعالى يغفر لجميع المسلمين في تلك الليله الا لمشرك ولا مشاحن. الله سبحانه وتعالى എല്ലാ മുസ്ലിമീങ്ങൾക്കും ഇന്ന് തരാവിൽ മഗ്ഫിറത്ത് കൊടുക്കും. അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നവർ, അല്ലാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവർ, അവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകുകയില്ല. രണ്ടാമത്തെ വിഭാഗം ആളുകൾ മുഷാഹിനീൻ, പരസ്പരം വിദ്വേഷം കൊണ്ട് നടക്കുന്ന ആളുകൾ, മനസ്സിൽ വൈരാഗ്യം കൊണ്ട് നടക്കുന്ന ആളുകൾ, അത് എന്തിന്റെ പേരിൽ തന്നെയാണെങ്കിലും ശരി, അല്ലാഹുവിന്റെ ബറാഅത്തിന്റെ രാവിലുള്ള അനുഗ്രഹം നമുക്ക് കരസ്ഥമാവുകയില്ല. മൂന്നാമത്തെ വിഭാഗം ആളുകൾ വലാ ഇലാ ഖാത്തിഇ റഹ്മി, കുടുംബ ബന്ധം മുറിക്കുന്നവരാണ്. നമ്മുടെ കുടുംബത്തിലുള്ളവരോട് ബന്ധങ്ങളെല്ലാം അകറ്റിവെച്ച്, ബന്ധങ്ങളില്ലാതെ സംസാരിക്കാതെ വർഷങ്ങളായി യാതൊരു പോക്കുവരവുകളില്ലാതെ ബന്ധങ്ങൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ബറാഅത്തിന്റെ രാവിലുള്ള അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയില്ല. വലാ ഇലാ മുസബ്ബലിൻ, നാലാമത്തെ വിഭാഗം ആളുകൾ നിര്യാണിക്ക് താഴെ വസ്ത്രം ഇഴച്ചുകൊണ്ട് നടക്കുന്ന, വസ്ത്രം വലിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും ബറാഅത്തിന്റെ രാവിലെ നിസ്കാരം കൊണ്ടോ തൗബ കൊണ്ടോ ഇസ്തിഗ്ഫാർ കൊണ്ടോ അല്ലാഹുവിന്റെ റഹ്മത്ത് കരസ്ഥമാക്കാൻ കഴിയുകയില്ല. ഇലാ ആഖിലിൽ വാലിദൈൻ, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന, തന്നെ പോറ്റി വളർന്ന് പ്രസവിച്ച് താരാട്ടുപാടി ഉറക്കിയ സ്വന്തം ഉമ്മയെയും തന്നെ പോറ്റി വളർത്തിയ ഉപ്പയെയും വൃദ്ധസദനങ്ങളിലും വീടിന്റെ മൂലകളിലും തള്ളിയിട്ടുകൊണ്ട് സുഖമായി സുഖാഡംബരങ്ങളിൽ ജീവിക്കുന്ന മക്കളെയാണ് ലോകം കാണുന്നത്. മാതാപിതാക്കളോട് പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെ, മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കാതെ, ആദരവ് കൊടുക്കാതെ, അവരെ പരിഗണിക്കാതെ വീടിന്റെ മൂലകളിൽ അടച്ചിട്ടിരിക്കുന്ന, അതല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളിയിരിക്കുന്ന ഒരു മകനും ഒരു മകൾ വീട്ടിലിരുന്ന് നിസ്കരിച്ചതുകൊണ്ടോ, നോമ്പ് നോറ്റതുകൊണ്ടോ, തൗബ ചെയ്തതുകൊണ്ടോ, ഇസ്തിഗ്ഫാർ കൊണ്ടോ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ബറാഅത്ത് രാവിൽ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല. അല്ലാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാക്കട്ടെ. വലാ ഇലാ മുദ്മിനി ഖംരിൻ, ആറാമത്തെ വിഭാഗം ആളുകൾ ലഹരി ഉപയോഗിക്കുന്നവരാണ്, ലഹരിക്ക് അടിമപ്പെട്ടവരാണ്. നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ മക്കൾ, നമ്മുടെ പേരമക്കൾ, നമ്മുടെ ഭർത്താക്കന്മാർ ലഹരിയുമായി കൂടിക്കലരുന്നവരാണെങ്കിൽ പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അനുഗ്രഹങ്ങളെ നേടിയെടുക്കാൻ കഴിയുകയില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത്തരത്തിൽ ആറ് വിഭാഗം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ റഹ്മത്ത്, പരിശുദ്ധമായ മഗ്ഫിറത്ത്, പരിശുദ്ധമായ ഈ ശഅബാനിന്റെ രാവിൽ, ഈ ബറാഅത്തിന്റെ രാവിൽ ലഭിക്കുകയില്ല. ഇത്തരത്തിൽ അല്ലാഹു തഴയപ്പെടുന്ന സ്വഭാവ ദൂഷ്യങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ അഹലുകാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.